Good morning to all. I am Asha SP, Assistant Professor of Department of Commerce, Tax, Procedure and Practices in Don Bosco College, Kottiyam. ഇന്ന് ഞാനിവിടെ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് ഇൻകം ടാക്സിൻ്റെ ഒരു ചെറിയ പ്രസൻറ്റേഷനുമായിട്ടാണ്. സോ ലെറ്റ്സ് ഗോയിങ് ടു ആ പ്രസൻറ്റേഷൻ റിഗാർഡിംഗ് ഇൻകം ടാക്സ്. സോ ബിഫോർ ഗോയിങ് ഇൻ ടു ദ ടോപ്പിക്, ഐ എം ജസ്റ്റ് ഡിസ്കസിങ് അബൌട്ട് വാട്ട് ഇസ് ദ മീനിങ് ഓഫ് ടാക്സ് ആൻഡ് ഐ എം ഗിവിങ് യു എ ബേസിക് ഇൻട്രൊഡക്ഷൻ റിഗാർഡിംഗ് ടാക്സ്. സോ ദ വേർഡ് ടാക്സ്. ദ വേർഡ് ടാക്സ് ഇസ് ഡിറൈവ്ഡ് ഫ്രം ദി ലാറ്റിൻ വേർഡ് taxo, from the Latin word taxo, and the meaning of this is to estimate, and this is the meaning of the word taxo as per the Latin word. As we all know that tax is a compulsory payment imposed by the government on an individual for the services rendered by the government, and it is the duty of every individual to pay tax to the government, and it is the responsibility of the government to collect tax from an individual. So the time and mode of payment of tax is determined by the government authorities. So it is a tax is known as an important source of revenue for the government. So let us look into the purpose of tax, or we can say that the objectives of tax. And the first and foremost objective is it is an important source of revenue for the government. Government uses this revenue for meeting the public expenditure like infrastructural facilities, telecommunication facilities, transportation facilities, transportation facilities, construction of road, dams, etc. So we can say that by using this revenue, government can utilize this revenue for public expenditure. So we can say that it is an important source of revenue for the government. And the second one is that it prevents the concentration of money in the hands of few. It prevents the concentration of money in the hands of few people. So what do you mean by this? Tax collected from a luxury products can be utilized by the government for the economic development of the poor peoples in the society. So nammal luxury products inde ninnum rich people alle society la rich aayittulla aalkaada kayil ninnum tax collect cheythu ee collect cheyna tax amount can be utilized by the government for the upliftment of the poor people in the society. So by this it prevents the concentration of money in the hands of few peoples in the society. The third one is it creates a saving habits. It creates a saving habits for every individual. സോ നമുക്കറിയാം ലൈഫ് ഇൻഷുറൻസ് പ്രീമിയം പോലുള്ള നമുക്ക് എല്ലാവർക്കും കാണാം ലൈഫ് ഇൻഷുറൻസ് പോളിസീസ്. നിങ്ങൾ ഇപ്പോൾ എനിക്കും എംപ്ലോയ്ഡ് ആയിട്ടുള്ള എല്ലാവർക്കും കാണുന്ന ഒരു പോളിസീസ് ആയിരിക്കും ലൈഫ് ഇൻഷുറൻസ് പോളിസി. ഈ ലൈഫ് ഇൻഷുറൻസ് പോളിസിയിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 80C ടാക്സിൻ്റെ 80C ഡിഡക്ഷൻ അനുസരിച്ച് 80Cയുടെ സെക്ഷൻ അനുസരിച്ച് നമുക്ക് 150,000 വരെ ഡിഡക്ഷൻ കിട്ടും നമ്മുടെ ടോട്ടൽ ഇൻകത്തിൽ. സോ അങ്ങനെ ഡിഡക്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ടോട്ടൽ ഇൻകം അത്രയും നമ്മൾ റെഡ്യൂസ് ചെയ്യുക. സോ ചില പർട്ടിക്കുലർ അസറ്റ്സിൽ ഇൻവെസ്റ്റ് ചെയ്താൽ ആ പർട്ടിക്കുലർ അസറ്റ്സിൽ കിട്ടുന്ന ഇൻട്രസ്റ്റിന് ടാക്സ് അടയ്ക്കേണ്ട. ഫോർ എക്സാമ്പിൾ പോസ്റ്റ് ഓഫീസ് സേവിങ്സ് ബാങ്ക് അക്കൗണ്ട്, അവിടെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടാകുമ്പോൾ അവിടെ നമുക്കൊരു റിട്ടേൺ കിട്ടും. പോസ്റ്റ് ഓഫീസ് സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അതിന് നമുക്കൊരു ഇൻട്രസ്റ്റ് കിട്ടും. ഈ ഇൻട്രസ്റ്റ് ഇസ് എക്സംപ്റ്റഡ് ഫ്രം ടാക്സ് അണ്ടർ സെക്ഷൻ 10. ഓക്കെ. സോ അപ്പോൾ ഈ ടാക്സ് പ്ലാനിങ് വഴി അല്ലെങ്കിൽ ഈ ടാക്സ് ലൂപ്പ് ഹോൾസ് വഴി നമുക്കറിയാൻ പറ്റും അല്ലെങ്കിൽ നമുക്ക് ടാക്സ് സേവ് ചെയ്യാം, ഐ മീൻ ടാക്സ് സേവ് ചെയ്യാം, ദയബായി നമുക്ക് എന്ത് ചെയ്യാം പ്രൊഡക്റ്റീവ് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താൻ പറ്റും. സോ ഇറ്റ് ക്രിയേറ്റ്സ് എ സേവിങ് ഹാബിറ്റ്സ് ഫോർ എവറി ഇൻഡിവിജ്വൽ. ആൻഡ് ദി ഫോർത്ത് വൺ ഇസ് ഇറ്റ് ലീഡ്സ് ടു വേരിയസ് എംപ്ലോയ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റീസ്. മോർ മണി കളക്റ്റഡ് ഫ്രം ദി ടാക്സ് മീൻസ് മോർ റവന്യൂ ഫോർ ദി ഗവൺമെൻറ്.
and more revenue means it leads to a more productive investment by the government, and more productive investment leads to more employment opportunities. So this is the structure. First, more tax means more revenue, and more revenue leads to more investment opportunities, and more investment opportunities creates more employment opportunities to the society. So this is one of the major important objective of tax. And the last one is automatically it creates an economic, leads to economic development. Okay. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഓട്ടോമാറ്റിക്കലി നമുക്ക് സേവിങ്സ് ഹാബിറ്റ്സ് കൂടും, നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് കൂടും. സോ ഇൻവെസ്റ്റ്മെൻറ്റ് കൂടുമ്പോൾ നമ്മുടെ എംപ്ലോയ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റീസ് കൂടും, എംപ്ലോയ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റീസ് കൂടുമ്പോൾ നമ്മുടെ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് കൂടും. ഓക്കെ, ഓരോ എവറി ഇൻഡിവിജ്വലിൻ്റെ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് കൂടും. സോ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് ലീഡ്സ് ടു എക്കണോമിക് ഇംപ്രൂവ്ഡ് സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് മീൻസ് ഇറ്റ് ഇംപ്രൂവ്സ് ദി എക്കണോമിക് ഡെവലപ്മെൻറ്റ് ഓഫ് എ നേഷൻ. ദീസ് ആർ സം ഓഫ് ദി ഇമ്പോർട്ടൻറ്റ് ഒബ്ജക്റ്റീവ് ഓഫ് ടാക്സ്. ഫസ്റ്റ് വൺ ഇസ് ആൻഡ് ഇറ്റ് ഇസ് എൻ ഇമ്പോർട്ടൻറ്റ് സോഴ്സ് ഓഫ് റവന്യൂ. സെക്കൻഡ് വൺ ഇസ് ഇറ്റ് പ്രിവെൻറ്റ്സ് എ കോൺസെൻട്രേഷൻ ഓഫ് മണി ഇൻ ദ ഹാൻഡ്സ് ഓഫ് യു. ആൻഡ് തേർഡ് വൺ ഇസ് ഇറ്റ് ഇൻക്രീസ് ദ സേവിങ് ഹാബിറ്റ്സ് ഓഫ് ദ പീപ്പിൾ. ആൻഡ് ദ ഫോർത്ത് വൺ ഇസ് ഇറ്റ് ക്രിയേറ്റ്സ് എ ലോട്ട് ഓഫ് എംപ്ലോയ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റീസ്. ആൻഡ് ദ ഫിഫ്ത് വൺ ഇസ് ഇറ്റ് ലീഡ്സ് ടു വേരിയസ് ഇറ്റ് ലീഡ്സ് ടു എക്കണോമിക് ഡെവലപ്മെൻറ്റ്, അൾട്ടിമേറ്റ് എക്കണോമിക് ഡെവലപ്മെൻറ്റ് ഓഫ് ദി നേഷൻ. ദീസ് ആർ ദ സം ഓഫ് ദി മെയിൻ ഒബ്ജക്റ്റീവ് ഓഫ് ടാക്സ്. സോ ദി നെക്സ്റ്റ് വൺ ഇസ് ക്ലാസിഫിക്കേഷൻ ഓഫ് ടാക്സ്. We can classify tax into two, direct tax and indirect tax. What do you mean by direct tax? As the name says, direct tax is a tax which is directly paid by an individual to the government, and there is no intermediary in direct tax. Income tax is one of the most important example of direct tax. And the other examples are wealth tax, property tax, entertainment tax, etc. are the examples of direct tax. The second one is, second classification is indirect tax. Indirect tax is a tax which is indirectly paid by an individual to the government, and there is a role of intermediary in indirect tax. Sometimes it can be an agent or wholesaler or retailer. നമ്മളൊരു പെർട്ടിക്കുലർ പ്രോഡക്റ്റിന് അടയ്ക്കുന്ന ഒരു ടാക്സ് അല്ലെങ്കിൽ ജി എസ് ടി ഇസ് വൺ ഓഫ് ദി ബെസ്റ്റ് എക്സാമ്പിൾ ഓഫ് ഇൻഡയറക്റ്റ് ടാക്സ്. സോ ഇൻഡയറക്റ്റ് ടാക്സ് മീൻസ് ടാക്സ് വിച്ച് ഇസ് ഇൻഡയറക്ട്ലി പെയ്ഡ് ബൈ ആൻ ഇൻഡിവിജ്വൽ ടു ദി ഗവൺമെൻറ്, ആൻഡ് ഡയറക്റ്റ് ടാക്സ് മീൻസ് ടാക്സ് വിച്ച് ഇസ് ഡയറക്ട്ലി പെയ്ഡ് ബൈ ആൻ ഇൻഡിവിജ്വൽ ടു ദി ഗവൺമെൻറ്. ആൻഡ് വാട്ട് ആർ ദി എക്സാമ്പിൾസ് ഓഫ് ഇൻഡയറക്റ്റ് ടാക്സ്? ജി എസ് ടി നമ്മൾ ഫസ്റ്റ് ജൂലൈ 2017 ഇൻട്രൊഡ്യൂസ് ചെയ്ത ജി എസ് ടി ഇസ് വൺ ഓഫ് ദി ബെസ്റ്റ് എക്സാമ്പിൾ ഓഫ് ഇൻഡയറക്റ്റ് ടാക്സ്. ആൻഡ് ദി അതർ എക്സാമ്പിൾസ് ആർ സെയിൽസ് ടാക്സ്, കസ്റ്റംസ് ഡ്യൂട്ടി, എക്സൈസ് ഡ്യൂട്ടി, സെൻട്രൽ സെയിൽസ് ടാക്സ് എക്സെട്ര ആർ സം ഓഫ് ദി ബെസ്റ്റ് എക്സാമ്പിൾ ഓഫ് ഇൻഡയറക്റ്റ് ടാക്സ്. ദെൻ let us look into the difference between direct tax and indirect tax. So the first difference lies on the meaning of, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ദ മീനിങ് ഓഫ് ബോത്ത് ഡയറക്റ്റ് ടാക്സ് ആൻഡ് ഇൻഡയറക്റ്റ് ടാക്സ്. ആസ് വി ഓൾറെഡി ടോൾഡ് ദാറ്റ് ഡയറക്റ്റ് ടാക്സ് ദ ടാക്സ് വിച്ച് ഇസ് ഡയറക്ട്ലി പെയ്ഡ് ബൈ ആൻ ഇൻഡിവിജ്വൽ ടു ദി ഗവൺമെൻറ്, ദർ ഇസ് നോ ഇൻറ്റർമീഡിയറി ഇൻ ഡയറക്റ്റ് ടാക്സ്. ആൻഡ് ഇൻ ഇൻഡയറക്റ്റ് ടാക്സ് ഇസ് എ ടാക്സ് വിച്ച് ഇസ് ഇൻഡയറക്ട്ലി പെയ്ഡ് ബൈ ആൻ ഇൻഡിവിജ്വൽ ടു ദി ഗവൺമെൻറ്, ആൻഡ് ദർ ഇസ് ഇൻറ്റർമീഡിയറീസ് ലൈക് വൈസ് എൻ ഏജൻറ്റ് ഓർ റീറ്റെയിലർ ഹോൾസെയിലർ ആർ ദി ഇൻറ്റർമീഡിയറീസ് ഇൻ ഇൻഡയറക്റ്റ് ടാക്സ്. ദെൻ income tax is one of the best example of direct tax, and GST is one of the best example of indirect tax. And the most important difference between direct and indirect tax is regarding the impact and incidence of tax. Incidence of tax, what do you mean by an impact? The term impact means അതിൻ്റെ effect ആർക്കാണ്. Incidence means who is going to pay tax. അപ്പോൾ direct taxിൽ the impact and incidence falls under the same person. ഇപ്പം ഞാനൊരു ഇൻഡിവിജ്വൽ, ഞാൻ അടയ്ക്കുന്ന ഒരു ടാക്സാണ് ഇൻകം ടാക്സ്. അപ്പം ഞാൻ ഇൻകം ടാക്സ് അടയ്ക്കുമ്പോൾ അവിടെ ഞാൻ ഡയറക്റ്റായിട്ടാണ് ഗവൺമെൻറ്റിന് ടാക്സ് അടയ്ക്കുന്നത്. ദർ ഇസ് നോ ഇൻറ്റർമീഡിയറി. സോ അതിൻ്റെ ഇമ്പാക്റ്റും, ഇമ്പാക്ട് മീൻസ് അതിൻ്റെ എഫക്റ്റും, അതിൻ്റെ ഇൻസിഡൻസും, ഇൻസിഡൻസ് മീൻസ് അതായത് ആരാണ് പേ ചെയ്യുന്നത്, ഇത് രണ്ടും ഫോൾസ് അണ്ടർ മൈസെൽഫ്. So under direct tax, the impact and incidence falls under the same person. But as in the case of indirect tax, the impact and incidence of tax falls under different persons. For example, X ഒരു റീറ്റെയിലറും
അപ്പോൾ എക്സ് എന്ന് പറഞ്ഞൊരു കസ്റ്റമറാണ്. നമ്മളൊരു റീറ്റെയിലറിൻ്റെ കയ്യിൽ നിന്നും ദാ ഈ ഒരു മാർക്കർ, ഈ ഒരു മാർക്കറിൻ്റെ എമൗണ്ട് 35 rupees ആണ് എങ്കിൽ ഈ 35 rupees ഞാൻ അടയ്ക്കുന്ന 35 rupees ഇതിൻ്റെ ടാക്സും കൂടെ ചേർത്തിട്ടായിരിക്കും ഞാൻ ആ റീറ്റെയിലിന് അടയ്ക്കുന്ന എമൗണ്ട്. സോ അപ്പം ഞാൻ ഈ എമൗണ്ട് ഈ 35 rupees അടയ്ക്കുമ്പോൾ, ഞാൻ ഇതിൻ്റെ ടാക്സും കൂടെ ചേർത്ത് റീറ്റെയിലിന് അടയ്ക്കുമ്പോൾ, ആ റീറ്റെയിലറാണ് എനിക്ക് വേണ്ടിയിട്ട് ഈ പർട്ടിക്കുലർ എമൗണ്ടിൻ്റെ ടാക്സ് ഗവൺമെൻറ്റിന് അടയ്ക്കുന്നത്. സോ ഇവിടെ ദർ ഇസ് എൻ ഇൻ്റർമീഡിയറി. ഇവിടെ ഇൻ്റർമീഡിയറി എന്ന് പറയുന്നത് ആ റീറ്റെയിലർ അല്ലെങ്കിൽ ആ കടക്കാരനെയാണ് നമ്മൾ ഇൻ്റർമീഡിയറി എന്ന് വിളിക്കുന്നത്. ഇവിടെ ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് ആർക്കാണ് ഇമ്പാക്റ്റ്? കസ്റ്റമേഴ്സ് അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ ആ എക്സ് എന്ന് പറഞ്ഞ കസ്റ്റമേഴ്സിനാണ് ഇമ്പാക്റ്റ് എഫക്റ്റ്, ബിക്കോസ് അയാളുടെ കയ്യിൽ നിന്നാണ് അടയ്ക്കുന്നതെങ്കിലും ആൻഡ് ഇൻസിഡൻസ് ഓഫ് ടാക്സ് ഫോൾസ് അണ്ടർ ദി റീറ്റെയിലർ. നമ്മൾ ലോജിക്കലി നോക്കുമ്പോൾ ഞാനാണ് റീറ്റെയിലറിൻ്റെ കയ്യിൽ കൊടുത്താണ് അടയ്ക്കുന്നതെങ്കിലും, ആൻഡ് ഇവിടെ നോക്കുമ്പോൾ ഇമ്പാക്റ്റ് എക്സ് എന്ന് പറഞ്ഞ കസ്റ്റമേഴ്സിനും ഇൻസിഡൻറ്റ് ആ പർട്ടിക്കുലർ റീറ്റെയിലറിൻ്റെ കയ്യിലായിരിക്കും. സോ അണ്ടർ ഡയറക്റ്റ് ടാക്സ് ദ ഇമ്പാക്റ്റ് ആൻഡ് ഇൻസിഡൻസ് ഫോൾസ് അണ്ടർ ദി സെയിം പേഴ്സൺ, ബട്ട് ഇൻ ഇൻഡയറക്റ്റ് ടാക്സ് ദ ഇമ്പാക്റ്റ് ആൻഡ് ഇൻസിഡൻസ് ഫോൾസ് അണ്ടർ ഡിഫറൻറ്റ് പേഴ്സൺ. ആൻഡ് ദിസ് ഇസ് വൺ ഓഫ് ദി മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ഡിഫറൻസ് ബിറ്റ്വീൻ ഡയറക്റ്റ് ടാക്സ് ആൻഡ് ഇൻഡയറക്റ്റ് ടാക്സ്. ആൻഡ് ദ തേർഡ് വൺ ഇസ് ഡയറക്റ്റ് ടാക്സ് ഇസ് പ്രോഗ്രസീവ് ഇൻ നേച്ചർ ആൻഡ് വെർ ആസ് ഇൻഡയറക്റ്റ് ടാക്സ് ഇസ് റിഗ്രസീവ് ഇൻ നേച്ചർ. ആൻഡ് വോട്ട് യു മീൻ ബൈ ദ ടേം പ്രോഗ്രസീവ്? നമുക്ക് ഇൻകം ടാക്സ്, നമ്മൾ എല്ലാവരും പഠിക്കുന്ന ഒരു പേപ്പറാണ് ഇൻകം ടാക്സ്. നമുക്കറിയാം ഒരു സ്ലാബ്, ഇൻകം ടാക്സിൻ്റെ സ്ലാബ് ഓഫ് ഇൻകം. സോ എൻ്റെ ഇൻകം, ദാറ്റ്സ് എ സ്ലാബ് ഓഫ് ഇൻകം എന്ന് പറയുന്നത്, എൻ്റെ ഇൻകം ഇസ് അപ് ടു 1,50,000 ആണെങ്കിൽ I am not liable to pay any tax to the government. But if my income falls between 2,50,000 and 5 lakh, I am liable to pay tax at the rate of 5%. Then 5 lakh to 10 lakh, 20%, and above 10 lakh, 30%. This is the tax slab അപ്പോൺ ഇൻഡിവിജ്വൽസ്. അപ്പോൾ ഈ സ്ലാബ് അനുസരിച്ചാണ് എൻ്റെ ഇൻകത്തിന് ഞാൻ ഗവൺമെൻറ്റിന് ടാക്സ് അടയ്ക്കുന്നത്. അപ്പോൾ ഈ സ്ലാബ് അനുസരിച്ച് എൻ്റെ ഇൻകം ഒരു ഇയർലി ഇൻകം ആണ്, പെർ ആനം, ഒരു വർഷം എനിക്ക് കിട്ടുന്ന ഇൻകം 2,50,000 താഴെയാണ് എങ്കിൽ ഐ ആം നോട്ട് ലയബിൾ ടു പേ എനി ടാക്സ് ടു ദി ഗവൺമെൻറ്. അതിനിടയ്ക്ക് ഞാനൊരു കാര്യം പറയുകയാണ്, നമ്മൾ ടാക്സ് ആരാണോ ടാക്സ് അടയ്ക്കുന്നത്, നോർമലി നമ്മൾ അയാളെ ടാക്സ് പേയർ എന്നാണ് വിളിക്കുന്നത്. ബട്ട് ആസ് പെർ ഇൻകം ടാക്സ് ആക്ട് വി ആർ ഫോളോയിങ് ഇൻകം ടാക്സ് ആക്ട് ഓഫ് 1961. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇൻകം ടാക്സ് എന്ന് പറഞ്ഞ പോർഷൻ പറയുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറയാം. സോ ഇവിടെ ഞാൻ പറയുകയാണ്, സോ എ പേഴ്സൺ ഹൂ ഈസ് ലയബിൾ ടു പേ ടാക്സ് ഇസ് നോൺ ആസ് ആൻ അസ്സി. ആരാണോ നമ്മൾ ടാക്സ് അടയ്ക്കുന്നത് അയാളെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്, അസ്സി. അപ്പോൾ ഒരു അസ്സിയുടെ അല്ലെങ്കിൽ ഞാനൊരു അസ്സി ആണെങ്കിൽ എൻ്റെ ടോട്ടൽ ഇൻകം 2,50,000 താഴെയാണെങ്കിൽ ഐ ആം നോട്ട് ലയബിൾ ടു പേ എനി ടാക്സ് ടു ദി ഗവൺമെൻറ്. ആൻഡ് അടുത്ത സ്ലാബിലാണെന്നുണ്ടെങ്കിൽ 5%, ദെൻ 5 lakh ടു 10 lakh 20%, ആൻഡ് എബൌ 10 lakh ഇറ്റ് കംസ് ടു 30%. അപ്പം ഇത് നോക്കിയാൽ അറിയാം, ഒരു ആളുടെ അല്ലെങ്കിൽ ഒരു അസ്സിയുടെ ഇൻകം കൂടുന്നതിനനുസരിച്ച് അയാളുടെ ടാക്സ് റേറ്റും കൂടും. ആദ്യം നില്ലാണ്, ദെൻ കംസ് 5%, ദെൻ 20%, ദെൻ 30%. അപ്പോൾ ഇത് നോക്കുമ്പോൾ നമുക്കറിയാം 10 lakh മുകളിൽ വരുന്ന ഇൻകം വരുന്ന ഒരാൾ ഈസ് ലയബിൾ ടു പേ ടാക്സ് അറ്റ് ദ റേറ്റ് ഓഫ് 30%. ഇത് ഞാൻ പ്രത്യേകം ഞാനൊരു ക്ലാസ്സിൽ എക്സ്പ്ലെയിൻ ചെയ്യാം. ഓക്കെ, സോ ഇതുകൊണ്ടാണ്, അതായത് ഇൻകം കൂടുന്നതിനനുസരിച്ച് നമ്മുടെ റേറ്റ് ഓഫ് ടാക്സും കൂടിയാൽ അതിനെയാണ് നമ്മൾ പ്രോഗ്രസീവ് എന്ന് വിളിക്കുന്നത്, ബിക്കോസ് ഇറ്റ് ഇസ് പ്രോഗ്രസീവ്. As its word says, as the amount of income increases, the rate of tax increases. So it is known as direct taxes, progressive in nature. Then comes to indirect tax. It is regressive in nature. Regressive means end income. നമ്മൾ ഇൻഡയറക്റ്റ് ടാക്സിൻ്റെ ഒരു ബെസ്റ്റ് എക്സാമ്പിൾ നമ്മൾ പറഞ്ഞു ജി എസ് ടി ആണ് ഇൻഡയറക്റ്റ് ടാക്സിൻ്റെ ഒരു ബെസ്റ്റ് എക്സാമ്പിൾ. ഡയറക്റ്റ് ടാക്സ് നമ്മൾ ബെസ്റ്റ് എക്സാമ്പിളായിട്ട് ഇൻകം ടാക്സ് എടുത്തു. ഓക്കെ, സോ GST. അപ്പോൾ നമ്മൾ എല്ലാ ഇൻഡിവിജ്വൽസും GST, ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സ് നമ്മൾ അടയ്ക്കണം. ഓക്കെ, ഒരു പർട്ടിക്കുലർ പേനയ്ക്കാണെങ്കിലും ശരി, നമ്മൾ കഴിക്കുന്ന ഫുഡിനാണെങ്കിലും ശരി, എന്തിനാണെങ്കിലും വി ആർ ലയബിൾ ടു പേ GST ഫോർ ദി ഗവൺമെൻറ്. അപ്പോൾ ഇവിടെ എൻ്റെ ഇൻകം, ഇറസ്പെക്റ്റീവ് ഓഫ് മൈ ഇൻകം, എൻ്റെ ഇൻകം എത്രയോ ആയിക്കോട്ടെ, 10 lakh ഉള്ള ഇൻകം ഉള്ള ഒരു ഇൻഡിവിജ്വൽ ആണെങ്കിലും 2,50,000 താഴെ ഇൻകം ഇൻഡിവിജ്വൽ ഉള്ള ഇൻകം ആണെങ്കിലും ശരി, അയാൾ എത്ര, ഇറസ്പെക്റ്റീവ് ഓഫ് ദി ഇൻകം ഓഫ് ആൻ ഇൻഡിവിജ്വൽ, ഹി ഈസ് ലയബിൾ ടു പേ
ഇൻഡയറക്റ്റ് ടാക്സ്. ആ ഗവൺമെൻറ് പറയുന്ന, ഫോർ എക്സാമ്പിൾ, ഒരു 5% ആണ് നമ്മൾ ജി എസ് ടി അടയ്ക്കുന്നതെങ്കിൽ, നമ്മുടെ റേറ്റ് ഓഫ് ജി എസ് ടി എന്ന് പറഞ്ഞാൽ 0%, 5%, 12%, 18%, 28%, ഇത്രയാണ് നമ്മുടെ ജി എസ് ടിയുടെ റേറ്റ് എന്ന്. അപ്പം നമ്മൾ 5% ആണ് ജി എസ് ടി അടയ്ക്കുന്നതെങ്കിൽ എൻ്റെ ഇൻകം എത്ര ആയിക്കോട്ടെ, ഞാൻ ഈ പേനയ്ക്ക് അല്ലെങ്കിൽ ഞാനെന്നല്ല 10 lakh ഇൻകം മേടിക്കുന്ന ഒരാളാണെങ്കിൽ ശരി, 1 crore ഇൻകം മേടിക്കുന്ന ഒരാളാണെങ്കിലും ശരി, ഞാൻ ഈ പേനയ്ക്ക് 35 rupees തന്നെ അടയ്ക്കണം. സോ അതുകൊണ്ടാണ് നമ്മൾ എന്ത് പറയുന്നത്, ഇൻഡയറക്റ്റ് ടാക്സസ് റിഗ്രസീവ് ഇൻ നേച്ചർ ആൻഡ് ഇറ്റ് ഇസ് വൺ ഓഫ് ദി മെയിൻ ഡിഫറൻസ് ബിറ്റ്വീൻ ഡയറക്റ്റ് ടാക്സ് ആൻഡ് ഇൻഡയറക്റ്റ് ടാക്സ്. ഓക്കെ, സോ ഞാൻ ഒന്നുകൂടെ ജസ്റ്റ് സമറൈസ് ചെയ്യാം. ഡയറക്റ്റ് ടാക്സ് ടാക്സ് വിച്ച് ഇസ് ഡയറക്ട്ലി പെയ്ഡ് ബൈ അൻ ഇൻഡിവിജ്വൽ ടു ദി ഗവൺമെൻറ്, ദർ ഇസ് നോ ഇൻറ്റർമീഡിയറീസ് ഇൻ ഡയറക്റ്റ് ടാക്സ്. ആൻഡ് ഇൻഡയറക്റ്റ് ടാക്സ് ടാക്സ് വിച്ച് ഇസ് ഇൻഡയറക്ട്ലി പെയ്ഡ് ബൈ ദി ഗവൺമെൻറ് ബൈ അൻ ഇൻഡിവിജ്വൽ ടു ദി ഗവൺമെൻറ്, ആൻഡ് ദർ ഇസ് സം ഇൻറ്റർമീഡിയറീസ് ഇൻ ഇൻഡയറക്റ്റ് ടാക്സ്. ഇൻകം ടാക്സ്, വെൽത്ത് ടാക്സ്, പ്രോപ്പർട്ടി ടാക്സ് ആർ ദി എക്സാമ്പിൾസ് ഓഫ് ഡയറക്റ്റ് ടാക്സ്. വേർ ആസ് ജി എസ് ടി, സെയിൽസ് ടാക്സ്, കസ്റ്റംസ് ഡ്യൂട്ടി എക്സെട്ര ആർ ദി എക്സാമ്പിൾസ് ഓഫ് ഇൻഡയറക്റ്റ് ടാക്സ്. ദെൻ ദ ഇമ്പാക്ട് ആൻഡ് ഇൻസിഡൻസ്. ഹിയർ ഇൻ ഇൻഡയറക്റ്റ് ടാക്സ് ദ impact and incidence falls under same person, whereas in indirect tax the impact and incidence falls under different person. And then comes progressive. According as the income of a particular person increases, the rate of tax also increases, and this is a best example for that. So it is known as direct tax is progressive in nature. And then comes to indirect tax, it is regressive in nature. Irrespective of our income, everyone is liable to pay indirect tax as the rate determined by the government. So it is known as indirect tax is regressive in nature, and that is the basic difference about direct tax and indirect tax. സോ ഇന്നത്തെ സെഷൻ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ സെഷനിൽ നമ്മൾ എന്താണ് ടാക്സ് എന്ന് നോക്കി, ടാക്സിൻ്റെ ഇൻട്രൊഡക്ഷൻ നോക്കി, വാട്ട് ഇസ് ദ മീനിങ് ഓഫ് ടാക്സ് ആൻഡ് വാട്ട് ആർ ദി ഒബ്ജക്റ്റീവ്സ് ഓഫ് ടാക്സ്, വാട്ട് ആർ ദി ബേസിക് ഡിഫറൻസ്, ഐ മീൻ വാട്ട് ആർ ദി ക്ലാസിഫിക്കേഷൻ ഓഫ് ടാക്സ് ആൻഡ് വാട്ട് ആർ ദി ബേസിക് ഡിഫറൻസ് ബിറ്റ്വീൻ ഡയറക്റ്റ് ടാക്സ് ആൻഡ് ഇൻഡയറക്റ്റ് ടാക്സ്. സോ ഇനി ഇൻകം ടാക്സിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ് നെക്സ്റ്റ് ട്യൂട്ടോറിയൽ ഞാൻ പ്രസൻറ്റ് ചെയ്തായിരിക്കും. താങ്ക് യു ഫോർ ഓൾ ദി വ്യൂവേഴ്സ്.